ഹായ് ഹലോ വെൽക്കം ടു കേരള ടെക്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം എൻ്റെ വീഡിയോയിലേക്ക്. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ബോട്ടിൻ്റെ ഒരു ഇയർഫോണാണ്, ഏറ്റവും ബഡ്ജറ്റ് ഇയർഫോണാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസൊക്കെ പറയാം. നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ ഒരു ഇയർഫോൺ അല്ലെങ്കിൽ സ്റ്റീരിയോ ഹെഡ്സെറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ എക്സ്ട്രാ ബാസ് പ്രൊട്ടക്ട് എന്നൊക്കെയാണ് എൻ്റെ പേര്. 100 എന്നാണ് എൻ്റെ ഒരു ടീം നെയിം വരുന്നത്. അപ്പം ഇതൊരു ബഡ്ജറ്റ് ഇയർഫോണാണ്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഏറ്റവും നല്ല ഇയർഫോൺ ഏതാണ്, ഏറ്റവും നല്ല പവർ ബാങ്ക് ഏതാണ് എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എനിക്കറിയാൻ ചില കമ്പനികളുടെ സാധനമാണ് ഞാൻ പരിചയപ്പെടുന്നത്. നമുക്കിവിടെ ചെറിയ റേറ്റിൽ കിട്ടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പം എൻ്റെ റേറ്റ് ഞാൻ അവസാനം പറയാം. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് പാക്കിംഗ് എന്ന് പറയുന്നത്. ചെറിയൊരു പാക്കിംഗ് ആണ്, പ്രത്യേകിച്ച് വലിയ ഒരു സ്റ്റൈലിഷ് അല്ലെങ്കിൽ അത്ര വലിയ ഇതൊന്നുമില്ല. BassHeads 100 എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ പുറകെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ അതൊക്കെ വായിച്ച് നോക്കാം. അത്യാവശ്യം നല്ലൊരു പാക്കിങ്, നല്ലൊരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ലുക്കാണ് ഇതിന് കൊടുക്കുന്നത്. പിന്നെ ഇതിന് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. നമുക്ക് ജസ്റ്റ് ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യാം. ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, രണ്ടാമതാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ കാണുന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രേ ആണ്. ആ ട്രേക്ക് ഉള്ളിൽ ഇയർഫോൺ കാണാം, പിന്നെ ഇയർബഡ്സ് ഉണ്ട്, ഒരു 4 ഇയർബഡ്സ് ഉണ്ട്, പിന്നെ 2 യൂസർ ഗൈഡും. ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഇയർബഡ്സ് തന്നെയാണ് വരുന്നത്. വലിയ പ്രശ്നമൊന്നുമില്ല. ഓൾറെഡി നമ്മുടെ ഇയർഫോണിനകത്ത് 1 2 ഉണ്ട്, അത് കൂടാതെ 4 കൂടി എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പം പലരുടെ ഇയറിൻ്റെ സൈസിനനുസരിച്ച് നമുക്കിത് സെറ്റ് ചെയ്യാവുന്നതാണ്. സോ നമുക്കത് മാറ്റി വെക്കാം. നമുക്ക് ജസ്റ്റ് ഇയർഫോൺ ഒന്ന് നോക്കാം. ഇയർഫോൺസിൽ നമുക്ക് നല്ലൊരു സ്ട്രിപ്പ് വരുന്നുണ്ട്, അതായത് നമുക്ക് ഇത് എവിടെയെങ്കിലും ക്യാരി ചെയ്തുകൊണ്ട് പോകാനായിട്ട് നമുക്ക് ഇത് ഒരു ബാൻഡ് പോലെ സാധനമുണ്ട്. ആ ബാൻഡിൽ നമുക്ക് ചുറ്റി വെച്ചിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. അതൊരു നല്ലൊരു പ്ലസ് പോയിൻ്റ് ആണ്. ചെറിയൊരു ബഡ്ജറ്റിൽ ഇതൊക്കെ കൊള്ളിക്കുക എന്ന് പറയുന്നത് നല്ലതാണ്. ഒരു മൈക്ക് വരുന്നുണ്ട്, അതുപോലെ ഒരു മൈക്കും ഒരു സ്വിച്ചും മാത്രമേ ഉള്ളൂ. കൺട്രോളിങ് എന്ന് പറയാം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഗോൾഡ് പ്ലേറ്റഡ് അല്ല ഇതിൻ്റെ ഒരു പിന്ന് വരുന്നത്, സിൽവർ പ്ലേറ്റഡ് ആണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഗോൾഡ് ആയിരിക്കുമെന്നാണ്, പക്ഷേ സിൽവറാണ്. അതൊരു ചെറിയ മൈനസാണ്. ഇതിൻ്റെ ചെറിയ മൈനസുകളുണ്ട്, ഞാൻ പറയാം. പിന്നെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കേബിളാണ്, പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല ഒരു മെറ്റീരിയലൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് എനിക്ക് ഒരു പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഇതിൻ്റെ കുറച്ച് കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ കുറച്ച് പോരായ്മകൾ ഞാൻ പറയാം. ഇതിൻ്റെ കേബിളിൻ്റെ ലെങ്ത് വളരെ കുറവാണ്, എനിക്ക് കുറച്ച് കുറവായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് ട്രാവൽ ചെയ്യുമ്പോൾ സമയത്ത് നമുക്ക് പോക്കറ്റിലിട്ടിട്ടൊക്കെ ഇയർഫോൺ ഉപയോഗിക്കാനായിട്ട് കുറച്ച് പാടാണ്, കാരണം ഈ കേബിളിൻ്റെ വളരെ ലെങ്ത് കുറവാണ്. അതുപോലെ തന്നെ സൗണ്ട് ക്വാളിറ്റി എന്ന് പറയുന്നത് ബേസൊക്കെ ഒരു ആവറേജ് എന്ന് എനിക്ക് പറയാൻ പറ്റൂ. അത്ര വലിയ മാരക സൗണ്ടൊന്നുമല്ല. എനിക്ക് ഇതിൻ്റെ ഡിസൈനാണ് ഇഷ്ടപ്പെട്ടത്. ഇതിൻ്റെ അത്യാവശ്യം നല്ല ഡിസൈൻ, ഇതിൻ്റെ പ്രൈസും ഇഷ്ടപ്പെട്ടു. പ്രൈസ് വരുന്നത് 500 റുപ്പീസാണ്. 500 രൂപയ്ക്ക് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. പക്ഷെ ഇതിൻ്റെ കേബിളിൻ്റെ ലെങ്ത് കുറവാണ്. അതുപോലെ തന്നെ നമുക്ക് ഗോൾഡ് പ്ലേറ്റഡ് അല്ല ഇതിൻ്റെ ഒരു പിന്നെന്ന് പറയുന്നത്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ചെറിയ പോരായ്മകളെന്ന് പറയുന്നത്. പിന്നെ ഒരു പവർഫുൾ ആയിട്ടുള്ള ബേസും നമുക്ക് കിട്ടത്തില്ല, അത്രയൊന്നും പ്രതീക്ഷിക്കരുത്. ചെറിയൊരു അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇയർഫോൺ എന്ന രീതിക്ക് മാത്രമേ നമ്മളിതിനെ കൺസിഡർ ചെയ്യാവൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങാം. ഇതിൻ്റെ പ്രത്യേകിച്ച് റിവ്യൂ ഒന്നും ഞാൻ ഇടുന്നില്ല, ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് പറയുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചെറിയൊരു കാർഡ് നമുക്ക് കിട്ടുന്നുണ്ട്, പിന്നെ ഒരു യൂസർ മാനുവലും കിട്ടുന്നുണ്ട്. അതൊന്നും നമുക്ക് നോക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നല്ലൊരു കണ്ടന്റും കുറച്ച് കാര്യങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മിക്കവാറും അൺബോക്സിങ് ചെയ്യാൻ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ആയതിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.